ഫ്രണ്ട്സ്, ലിയാസ് ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പപ്പുട്ടാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ കപ്പ ഇതുപോലെ ഇട്ട് ഉറച്ചെടുക്കണം. എന്നാൽ നന്നായിട്ട് പൊടി പൊടിയായിട്ട് ഉറച്ചെടുക്കണം. കപ്പ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പിഴിഞ്ഞെടുക്കാം. ഇതിങ്ങനെ ഒരു തുണിയിലിട്ടിട്ട് വേണം പിഴിഞ്ഞെടുക്കാനായിട്ട്. കണ്ട ഇതേപോലെ അതിൻ്റെ പാല് വരും. അപ്പം നമ്മുടെ കിഴങ്ങിവിടെ ഉറച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് പിഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് ഇങ്ങനത്തെ വെള്ളം കിട്ടും. അത് ഊറ്റിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലുള്ള അതെടുത്ത് നമുക്ക് കുറുക്കി ശർക്കരയൊക്കെ ഇട്ട് കുറുക്കി കഴിഞ്ഞാൽ കഴിക്കാവുന്നതാണ്. പിന്നെ ഇതിന് വേണ്ടത് ഒരു മുറി തേങ്ങ വേണ്ട, അതിൽ താഴെ തേങ്ങ. നമ്മളിൽ കിഴങ്ങ് അത് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഇതായി ഇതുപോലെ നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ിലേക്ക് നമ്മൾ ചെരുകി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ ഇട്ട് കൊടുക്കുക. അത് മുഴുവൻ ഇടരുത്, കുറച്ച് നമ്മൾ ബാക്കി വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മളിപ്പോൾ ഇത്രയും തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സാധാരണ പുട്ടുപൊടി കുഴയ്ക്കുന്ന ആ ഒരു ഇത് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പുട്ടണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ചുകൂടി തേങ്ങ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും മിക്സ് ചെയ്യാം. വീണ്ടും ഇട്ട് കൊടുക്കാം. നമുക്കിത് അടച്ച് വയ്ക്കാം. നമുക്കിത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ പുട്ടിനിപ്പോൾ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. നമ്മുടെ കപ്പപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.